ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഉമാ ബ്യൂട്ടി ഷോ. ഞാൻ നിങ്ങളുടെ ഉമാ കൃഷ്ണൻ. പുരുഷന്മാർക്ക് വിവാഹ ജീവിതത്തിൽ തൻ്റെ പങ്കാളിയെ കണ്ടെത്തുമ്പോൾ, അല്ലെങ്കിൽ കണ്ടെത്തുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, അതെന്തൊക്കെയാണ് എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്യാൻ പറ്റും. കാര്യം, പെണ്ണ് കാണുന്ന സമയം മുതൽ വിവാഹം കഴിക്കുന്നത് വരെ നമുക്ക് കുറേയേറെ സമയം ആ വ്യക്തിയുമായിട്ട്, നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുമായിട്ട് പങ്കിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നീട് നമ്മൾ അവരുടെ കുടുംബമാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും നമുക്കൊപ്പം നിൽക്കുന്നവരെ നമ്മൾ കൂടെ കൂട്ടുവാൻ ശ്രമിക്കുക. നമ്മളേലും ഉയർന്നവരെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കൊപ്പം നിൽക്കാൻ തയ്യാറുള്ള പെൺകുട്ടിയാണെന്ന് കൂടി ഉറപ്പുവരുത്തുക. അതല്ല, നിങ്ങളാണ് അപ്പോൾ പുരുഷന്മാർ ടോപ്പ് ലെവലിൽ നിൽക്കുകയും പെൺകുട്ടി താഴ്ന്ന ഒരു ലെവലിലാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി നമുക്കൊപ്പം നമ്മളുടെ ലെവലിൽ എത്തുവാൻ അവളുടെ മാനസികമായിട്ടും അവൾ തയ്യാറാണോ എന്ന് കൂടി നമ്മൾ പരിഗണിക്കേണ്ട കാര്യമുണ്ട്. കാര്യം, നമ്മളുടെ ഒപ്പം ജീവിക്കുമ്പോൾ ഞാൻ താഴ്ന്നു പോയി എന്നൊരു ചിന്ത അവൾക്കുണ്ടാകാൻ പാടില്ല. അത് പ്രശ്നത്തിന് കാരണമാകുന്നു. അതുപോലെ തന്നെ പ്രധാനമാണ് സൗന്ദര്യവും. സൗന്ദര്യം കൂടുതൽ നമ്മൾ നോക്കിയ ഒരു പെൺകുട്ടിയെ നമ്മളുടെ ആദ്യ കാഴ്ചയിൽ നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മളേലും സൗന്ദര്യമുണ്ട് എന്നുള്ള ധാരണയിൽ അവൾ എൻ്റെ ഒപ്പം അവൾ നടക്കുമ്പോൾ എന്നെ ആരും ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ അവൾക്ക് ചേർന്നൊരു വ്യക്തിയല്ല ഞാൻ എന്നുള്ള തോന്നൽ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ആ കുട്ടിയുമായിട്ട് ഈ ഒരു വിഷയം സംസാരിക്കുക. കാര്യം, സൗന്ദര്യത്തിലല്ല നമ്മളുടെ പരസ്പര ബഹുമാനം, അതുപോലെ ഇഷ്ടം, അതിലാണ് കാര്യം എന്നുള്ളത് ആ പെൺകുട്ടിയുടെ മനസ്സിലുള്ള ചിന്ത. ആ കുട്ടി മനസ്സുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വീട്ടിലുള്ള ബാഹ്യപരമായിട്ടുള്ള സമ്മർദ്ദത്തിലല്ല നിങ്ങളെ ഇഷ്ടപ്പെട്ടത്, നിങ്ങളോടുള്ള ഒപ്പമുള്ള ജീവിതത്തിലേക്ക് അത് വന്നു ചേരുവാൻ സമ്മതിച്ചത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ പരസ്പരം മനസ്സിലാക്കുക. വിവാഹത്തിന് മുൻപ് നാളേറെ നമ്മൾ ഒരു എൻഗേജ്മെന്റിന് ശേഷം, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് ശേഷം നമുക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ ആ വ്യക്തിയെ നന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവൾ നമുക്കൊപ്പം എത്രത്തോളം മാച്ചാകും, ഏതൊരു രീതിയിലും മാച്ചാവും, സാമ്പത്തികമാണെങ്കിലും സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണെങ്കിലും നമ്മളുടെ പഠിത്തത്തിന്, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ സാഹചര്യത്തിനൊപ്പവും ഒക്കെ എത്രത്തോളം ആപ്റ്റാകും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സൗന്ദര്യത്തിനും അതുപോലെ ഏറെയുള്ള മുടി, അങ്ങനെയുള്ള കാലഘട്ടങ്ങളൊക്കെ ഇപ്പോൾ മാറിക്കഴിഞ്ഞു. സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ സ്വന്തമായിട്ട് ഉള്ള തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തയായ വ്യക്തിയാണ് നിങ്ങളുടെ ഭാര്യയാകുന്നതെങ്കിൽ ആ ഒരു സ്വന്തം തീരുമാനത്തിൽ നമ്മളെക്കാൾ കവിഞ്ഞ് ഉള്ള തീരുമാനം എടുക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടിയാണോ എന്ന് കൂടി ചിന്തിക്കുക. കാര്യം, നമ്മളുടെ വാക്കിനു കൂടി വാല്യൂ നൽകുകയും നമ്മളുടെ വാക്കിനും വില നൽകുകയും ചെയ്യുന്ന പെൺകുട്ടിയാണോ എന്ന് കൂടി ചിന്തിക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളുടെ വാക്കിന് വില കൽപ്പിക്കുകയും നമ്മളുടെ വീട്ടിലെ സാഹചര്യങ്ങളിൽ ഒത്തുപോകുവാനും നമ്മളുടെ അച്ഛനമ്മമാരെ സ്നേഹിക്കുവാനും ഒക്കെ കഴിയുന്ന ഒരു പെൺകുട്ടിയാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിന് നിങ്ങൾ സമയം കണ്ടെത്തുക, ആ വ്യക്തിയുമായിട്ട് നന്നായിട്ട് സംസാരിക്കുക, ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെയാണ് അവർക്ക് പരസ്പരം ആകർഷണമോ കെമിസ്ട്രിയോ ഇല്ലാത്തവർ തമ്മിൽ വിവാഹം കഴിച്ചാലും ആ ഒരു ബന്ധം നീണ്ടു നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ വീട്ടിലെ സാഹചര്യം, രാഷ്ട്രീയമാണെങ്കിലും കരിയർ ആണെന്നുണ്ടെങ്കിലും സാമ്പത്തികമാണെന്നുണ്ടെങ്കിലും കുടുംബമാണെങ്കിലും സംസ്കാരമാണെങ്കിലും എന്നിവയിലെല്ലാം നമുക്ക് ഒപ്പം നിൽക്കുന്ന, നമ്മളുടെ സാഹചര്യങ്ങളുമായിട്ട് ഒപ്പം നിൽക്കുന്ന പെൺകുട്ടിയാണെങ്കിലും നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ ആശയവിനിമയം, ഞാൻ പറഞ്ഞു നമ്മൾ വിവാഹ ജീവിതം, ഇപ്പം പെണ്ണ് കാണൽ മുതൽ വിവാഹം വരെയുള്ള സമയം നമ്മൾ നന്നായിട്ട് മനസ്സ് തുറന്ന് തന്നെ നമ്മളുടെ എന്താണ് നമ്മളുടെ ക്യാരക്ടർ അത് മനസ്സിലാക്കുക. പരസ്പരം രണ്ടു പേരും അഭിനയിക്കുക എന്നുള്ളതല്ല, വിവാഹത്തിന് മുമ്പ് തന്നെ നമ്മളുടെ ക്യാരക്ടർ അവർ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ വിവാഹ ബന്ധത്തിലേക്ക് പോകുവാൻ ശ്രമിക്കുക. സൗന്ദര്യത്തിന് അമിത പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നല്ലൊരു ജീവിതം തന്നെ ആയിരിക്കും. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ ബൈ.